ಬ್ಯಾಂಕಿಂಗ್ ಸೇವೆಯಲ್ಲಿ ಕೇರಳದಲ್ಲಿ ಇತಿಹಾಸವನ್ನೇ ನಿರ್ಮಿಸಿರುವ ದಶಕಗಳ ಪಾರಂಪರ್ಯವನ್ನು ಹೊಂದಿರುವ ಮಂಜೇಶ್ವರ ಸೇವಾ ಸಹಕಾರಿ ಬ್ಯಾಂಕ್ ವೈವಿಧ್ಯ ಕಾರಣದ ಭಾಗವಾಗಿ ನೂತನ ಮೈಲಿಗಲ್ಲು ಎನ್ನುವಂತೆ ನಾಡಿನ ಜನತೆಗೆ ಕೈಗೆಟುಕುವ ದರದಲ್ಲಿ ಔಷಧಿಗಳನ್ನು ವಿತರಿಸುವ ಉದ್ದೇಶದಿಂದ ಮಂಜೇಶ್ವರದ ಹೃದಯ ಭಾಗವಾದ ಹೊಸಂಗಡಿಯಲ್ಲಿ ನೀತಿ ಮೆಡಿಕಲ್ ಕೇಂದ್ರವನ್ನು ಅರ್ಪಿಸಿದೆ. ಕೋವಿಡ್ ಮಾನದಂಡಗಳನ್ನು ಪಾಲಿಸಿಕೊಂಡು ಸಹಕಾರಿ ಬ್ಯಾಂಕ್ ಅಧ್ಯಕ್ಷ ವಿ ರಾಜನ್ ಅವರ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ನಡೆದಂತಹ ಕಾರ್ಯಕ್ರಮವನ್ನು ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷ ಅಜೀಜ್ ಹಾಜಿ ಲೋಕಾರ್ಪಣೆಗೊಳಿಸಿದರು. ಸಹಕಾರಿ ಜಾಯಿಂಟ್ ರಿಜಿಸ್ಟ್ರಾರ್ ಎ ಶಾಜನ್ ಮೊದಲ ಮಾರಾಟವನ್ನು ನಡೆಸಿದರು. ಜನಪ್ರತಿನಿಧಿಗಳಾದ ಕೆಆರ್ ಜಯಾನಂದ, ಶಶಿಕಲಾ, ರಾಜಗೋಪಾಲ್, ಮುರಳೀಧರ ಸೇರಿದಂತೆ ಹಲವಾರು ಮಂದಿ പാൽಗೊಂಡಿದ್ದರು. നമ്മളുടെ നാട്ടുകാരുടെ സഹകരണമാണ് ആ ബാങ്കിന് കൊടുക്കേണ്ടത്. കാരണം നാട്ടുകാർക്ക് വേണ്ടി ആ ബാങ്കിൻ്റെ വളർച്ചയ്ക്കല്ല, നാട്ടുകാർക്ക് വേണ്ടിയാണ് ആ ബാങ്ക് ഒരുപാട് പദ്ധതികളെല്ലാം തയ്യാറാക്കുന്നത്. നല്ലവരായ നാട്ടുകാർ അത് നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ഇന്നിപ്പോൾ ന്യായമേഖലക്ക് മരുന്ന് വിൽപ്പനയാണെങ്കിലും അത് നാട്ടുകാർക്ക് ഒരു സഹായമാണ്. ഒരുപാട് കാര്യങ്ങൾ എണ്ണി പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇനിയും ഈ ബാങ്ക് ഉയർച്ചയിൽ നിൽക്കട്ടെ എന്ന് അഭിനന്ദിച്ചും കൊണ്ട് മഞ്ചേശ്വര പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചും കൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഇവിടെ ഒരു വീട് സഹകരണ മേഖലയുടെ ആഭിമുഖ്യത്തിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട് ഈ പഞ്ചായത്ത്. ആ പ്രവർത്തനത്തിന്റെ നേതൃത്വം നൽകിയത് നമ്മുടെ ഈ ബാങ്കാണ്. അതിനെ അനുവദിച്ച പൈസയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ആ ബാങ്ക് അതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അതിലേക്ക് മറ്റു സൗകര്യങ്ങളൊക്കെ കൊടുക്കാൻ ഈ ബാങ്ക് തയ്യാറായിട്ടുണ്ട്. ഇത് കേരളത്തിലെ എല്ലായിടത്തും സഹകരണ ബാങ്കുകൾ ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. അതിന്റെ വിശദീകരണത്തിലേക്ക് ഞാൻ പോവുകയാണ്. കുറെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. പെൻഷൻ കൊടുക്കുന്ന കാര്യമായാലും മറ്റു അനവധി കാര്യങ്ങൾ ഇപ്പൊ സഹകരണ ബാങ്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം ബാങ്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ സ്ഥാപനമാണ് എന്നുള്ളതാണ്. നമ്മുടെ സ്ഥാപനമാണ്, നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ മുൻപേ നടക്കുന്ന സ്ഥാപനങ്ങളാണ്.